की जय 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 അതുവരെയൊക്കെ അറിയുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഇന്നലെ മാതാജി ചൊല്ലിയ ആ കീർത്തനം എനിക്ക് ഒന്ന് അയച്ചു തരും വാട്സപ്പില്. ഭയങ്കര അയച്ചുതരാം ഇഷ്ടായി. മാതാജി, അയച്ചുതരാം മാതാജി. ഹരേ കൃഷ്ണ. മായ മാതാജി ഒന്ന് വത്സല മാതാജിയും കൂടെ ഹോസ്റ്റ് ആക്കിയോളൂ മാതാജി. നമുക്ക് ഒരു 5 നിമിഷം കൂടി ഉണ്ട്. ചൊല്ലുന്നുണ്ടോ ആരെങ്കിലും? കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി അല്ലേ മാതാജി? അതെ അതെ അതെ, ആയി മാതാജി. ആയി. ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലണോ മാതാജി? അല്ല ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നോ? ഞാൻ 5 മിനിറ്റും കൂടി ഉണ്ട്. കീർത്തനം ഒരെണ്ണം കൂടി ചൊല്ലിയാലും നല്ലതായിരിക്കും. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലുന്നുണ്ടോ? എന്റെ മാതാജി ഇന്ന് വയ്യ മാതാജി. എന്നാ ഒന്ന് ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। मेरे झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम आएंगे तो अंगना सजाऊंगी, दीप जला के दिवाली में मनाऊंगी। राम आएंगे तो अंगना सजाऊंगी, दीप जला के दिवाली में मनाऊंगी। मेरे जन्मों के सारे पाप मिट जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। राम झूलेंगे तो पालना झूलाऊंगी, मीठे मीठे में भजन सुनाऊंगी। राम झूलेंगे तो पालना झूलाऊंगी, मीठे मीठे में भजन सुनाऊंगी। मेरी जिंदगी के सारे दुख मिट जाएंगे, राम आएंगे। मेरी झोपड़ी के भाग आज खुल जाएंगे, राम आएंगे। मैं तो रुचि रुचि भोग लगाऊंगी, माखन मिश्री में राम को खिलाऊंगी। मैं तो रुचि रुचि भोग लगाऊंगी, माखन मिश्री में राम को खिलाऊंगी। प्यारी प्यारी राधे प्यारे श्याम संग आएंगे, श्याम आएंगे। राम आएंगे राम आएंगे आएंगे राम आएंगे। राम आएंगे आएंगे राम आएंगे। मेरी झोपड़ी के बाग आज खुल जाएंगे, राम आएंगे। मेरी झोपड़ी के बाग आज खुल जाएंगे, राम आएंगे। राम आएंगे आएंगे राम आएंगे, राम आएंगे आएंगे राम आएंगे। हरे कृष्णा माताजी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങിയാലോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, തുടങ്ങാം.
കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മിൻ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃത്ഭാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് ഹരേ നമ്മൾ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ അധ്യായം 7. ഒരാഴ്ചയായി നമ്മൾ ഈ യജ്ഞം തുടങ്ങിയിട്ടല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എന്താണെന്നൊന്ന് ഓർത്തുകൊണ്ട് നമ്മൾക്ക് പുതിയ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ഓർമ്മയുണ്ടോ വല്ലവർക്കും? ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ധ്യാനയോഗമാണ് നമ്മൾ കഴിഞ്ഞത്. അതായത് അഷ്ടാംഗ യോഗത്തിനെ പറ്റി പറഞ്ഞു അല്ലെ. അപ്പൊ ധ്യാനയോഗത്തിലൂടെ സർവജീവജാലങ്ങളുടെയും പ്രഭവ സ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാതെയും അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്താല് നമ്മൾക്ക് മൂലസ്വരൂപം അറിയാൻ സാധിക്കില്ല. ഇതാണ് നമ്മുടെ മൂലസ്വരൂപം അറിയാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി എന്താണ്? ഏത് യോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട യോഗം? ഭക്തിയോഗം. ഭക്തിയോഗം. എൻ്റെ കുട്ടികളൊക്കെ നല്ല മിടുക്കന്മാരും മിടുക്കത്തികളൊക്കെയാണ്. അപ്പൊ കർമ്മഫലകാംക്ഷ പാടില്ല നമ്മൾക്ക്. കർമ്മയോഗിലൂടെ ജ്ഞാനവും അതേപോലെ ത്യാഗനിഷ്ഠയും വളർന്ന് അത് ഭക്തിയോഗമായി തീരണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പരമമായ ലക്ഷ്യം ഭഗവാനിൽ എത്തിച്ചേരുക, ഭഗവാന്റെ സാന്നിധ്യം അറിയുക എന്നുള്ളതാണ്. അപ്പൊ യോഗത്തിന്റെ പരമകാംക്ഷയാണ് കൃഷ്ണ അവബോധം. നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കണം. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളും അതേപോലെ ഭഗവാന്റെ കഥകളും അതൊക്കെ കേട്ട് ഭക്തനില് ഒരു അതീന്ദ്രിയമായ ജ്ഞാനം ഉണ്ടാവും. ഇപ്പൊ ഇന്ന് പറഞ്ഞു മാതാജി ആദ്യമായിട്ടാണ് കൃഷ്ണകുമാരി മാതാജി ആദ്യമായിട്ടാണ് വായിച്ചത്. നമുക്കൊന്നും തോന്നണേ ഇല്ല. ആദ്യമായിട്ട് ഞങ്ങളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഭഗവത്ഗീത വായിച്ചത്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ഒരു അതീന്ദ്രിയ ജ്ഞാനം മാതാജിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് ഒരു അധ്യായം ആദ്യമായിട്ട് വായിക്കാൻ സാധിച്ചത് തന്നെ. അപ്പൊ ശ്യാമസുന്ദരമൂർത്തിയായ കൃഷ്ണനിലേക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കണം. ഭഗവാനിലും ആധ്യാത്മിക ഗുരുവിലും തികഞ്ഞ ഭക്തിയോടെ ആയിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ ജ്ഞാനയോഗം എന്ന് പറയുന്നത് എന്താണ്?
കൃഷ്ണാവബോധത്തെ പറ്റി വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി അത് വിജ്ഞാനമാക്കി മാറ്റണം, അത് ആചരിക്കണം, അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കുമ്പോഴാണ് ജ്ഞാനം വിജ്ഞാനമായി തീരുന്നത്. അപ്പൊ ഭഗവാന്റെ വിഭൂതികള് എല്ലാം ഇനി വരുന്ന അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യത്തെ 6 അധ്യായം നമ്മൾ പറഞ്ഞ 3ആയിട്ട് തരംതിരിക്കാം. ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളെ നമ്മൾ 3ആയിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്ന കർമ്മയോഗം, നടുക്കലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 6 അധ്യായങ്ങള് ഭക്തിയോഗം, അത് കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം 18ാമത്തെ വരെയുള്ളത്. അപ്പൊ അതില് ഒരു ഭാഗം നമ്മുടെ കഴിഞ്ഞു. നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 6 അധ്യായങ്ങള് വ്യത്യസ്തമായ യോഗവിധികളുടെ അനുഷ്ഠാനത്താല് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ കഴിവുള്ള ആ അഭൗതികമായ ജ്ഞാനം, അതാണ് ജീവസത്ത എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും ജ്ഞാനം ഉണ്ടാവണം. നമ്മൾക്ക് എന്തായാലും ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് കുറേശ്ശെ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമ്മൾ പോകണം. നമ്മൾ ഇതുവരെ പഠിച്ചത് ഭൗതികമായ ജ്ഞാനങ്ങളായിരുന്നു. ഇനി നമ്മൾക്ക് അതീന്ദ്രിയ ജ്ഞാനം കുറച്ചൊക്കെ അറിയണം. ഇപ്പൊ നമ്മളെ പഞ്ചസാര ഉണ്ടായാലും അത് മധുരമാണെന്ന് നമുക്ക് കേട്ടറിഞ്ഞു. അതേസമയം അത് നാം വായിൽ വെച്ച് അതിന്റെ രുചി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര കണ്ടു കഴിഞ്ഞാല് പഞ്ചസാരയ്ക്ക് മധുരമാണ്. അതേപോലെ ഉപ്പ് കണ്ടു കഴിഞ്ഞാല് അതൊന്ന് രുചിച്ചു നോക്കി കഴിഞ്ഞാല് നമ്മൾക്ക് ഉറപ്പായി അത് ഉപ്പ് തന്നെയാണ്, ഉപ്പ് രസം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി സാധിക്കും. അപ്പൊ എന്തു കാര്യം ഒന്ന് അനുഭവിച്ചറിയുമ്പോഴാണ് ജ്ഞാനം വിജ്ഞാനമായി മാറുന്നത്. പിന്നെ ആരെന്ത് പറഞ്ഞാലേ പഞ്ചസാര ആണെങ്കിൽ അത് മധുരമുള്ളതാണ്, ഉപ്പ് രസമാണെന്നുണ്ടെങ്കിൽ അത് ഉപ്പാണെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ആ ജ്ഞാനത്തെ നമ്മൾ വിജ്ഞാനമാക്കി തീർക്കണം. അപ്പൊ പിന്നെ നമുക്ക് ഒരിക്കലും ഒരു സംശയം ഉണ്ടാകില്ല. നമ്മള് ആത്മാവാണ്, നമ്മള് ഭഗവാന്റെ അംശമാണെന്നുള്ള ആ അതീന്ദ്രിയ ജ്ഞാനം നമ്മള് മനസ്സിലാക്കി അത് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ വിജ്ഞാനമാക്കി തീർക്കണം. അപ്പൊ ഭഗവാനെ കാണാനായിട്ട് ഒരു കൊതി തോന്നണം, അതിലൊരു ആസക്തി ഉണ്ടാവണം. ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയണം എന്നുള്ള ഒരു ആസക്തി ഉണ്ടാകുമ്പോൾ നമ്മള് സാധനകളൊക്കെ അനുഷ്ഠിക്കാൻ തുടങ്ങും, മാല ജപിക്കാൻ തുടങ്ങും. 2 മാല എന്നുള്ളത് 4 മാലയാക്കും, 4 മാല എന്നുള്ളത് 8 മാലയാക്കും, പിന്നെ 16. പിന്നെ അതിലുള്ള ഒരു രുചിയാണ് വരിക. അപ്പൊ ആസക്തി വരുമ്പോഴേ രുചി തനിയെ വരും. അത് സാധന അനുഷ്ഠിച്ച് പിന്നെ നമ്മൾ ധ്യാനത്തിലൂടെ കൃഷ്ണൻ ഇന്നലെ നമ്മൾ പറഞ്ഞ നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ വരും. ആ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണേ എന്നല്ല ഭഗവാനോട് പറയണ്ടേ, ഈ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ ഈ ബുദ്ധിമുട്ടുകളെ ഞാൻ എന്തിനു പേടിക്കണം? ഇതായിരിക്കണം നമ്മുടെ അവബോധം. നമ്മളുടെ മനസ്സിനെ അത്ര അങ്ങ് ഒന്ന് വികസിപ്പിക്കണം. ശുഷ്കമാക്കി പറയും എനിക്ക് മാത്രം എന്ത് കൃഷ്ണ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ എന്ന് തോന്നിക്കാതെ ബുദ്ധിമുട്ടുകൾ വന്നോട്ടെ, എൻ്റെ കൂടെ കൃഷ്ണൻ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം. അപ്പൊ ബുദ്ധിമുട്ടുകൾക്ക് തന്നെ നാണം തോന്നും. ഇത്രയും വലിയ ഭഗവാൻ അവരെ കൂടെ ഉണ്ടെന്ന് പറയണം, പിന്നെ ഞാൻ എന്തിനാ എത്ര കിടന്ന് അഹങ്കരിക്കണേന്ന് തോന്നും. അപ്പൊ ഇരുട്ട് നിറഞ്ഞ മുറിയിലാണെങ്കിൽ നമുക്ക് വസ്തുക്കളെയൊന്നും കാണാൻ പറ്റില്ല. നേരെ ഒരു അരണ്ട വെളിച്ചമുണ്ടെന്നുണ്ടെങ്കിൽ കുറേശ്ശെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ചൊരറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സംശയങ്ങൾ കൂടും. അതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താണ് ഭഗവാൻ എന്നൊന്ന് അറിയണം എന്നുള്ള മട്ടില് അപ്പൊ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ഞാനിത് പഠിച്ചടങ്ങുള്ളൂ എന്നുള്ള ഒരു വൈരാഗ്യ ബുദ്ധി നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ ഉറപ്പിച്ചാല് എന്ത് വരും? സത്വഗുണം കൂടും, ആ തമോ ഗുണമൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു വരും. പിന്നെ കിടന്ന് അലയലും ഇതുള്ള രജോ ഗുണത്തിൽ നിന്നൊന്ന് വിട്ടു നിൽക്കാൻ തോന്നും. അങ്ങനെയാണ് പടിപടിയായിട്ട് സാധ്യായത്തിൽ കൂടെ ആത്മീയ ജ്ഞാനം അറിയാൻ നമുക്ക് താല്പര്യം ഉണ്ടാവണം. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ എത്ര ജന്മം വേണമെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. ഹരേ കൃഷ്ണ. ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, തശൃണു, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഹേ കുന്തിപുത്ര, കുന്തി ദേവിയുടെ പുത്രനായ ഹേ അർജുന, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. നീ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് പറയുന്നത്. എന്താണ്? പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായിരിക്കണം നമ്മൾ. ആസക്തമായ മനസ്സ്, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ആസക്തി ഉണ്ടാവണം. ഭഗവാനെ കണ്ടേ അടങ്ങുള്ളൂ, എനിക്ക് കിട്ടണം കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒരു ഭക്തനാക്കി തീർക്കണം. അങ്ങനെ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നുണ്ട്. യോഗം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞു, ആ ഫിസിക്കൽ യോഗയല്ല പറയണത്, ഭഗവാനെ മനസ്സിൽ ചേർത്ത് വെക്കുന്നതിനാണ് യോഗം എന്ന് പറയണത്. കണ്ടോ, ഈ യോഗിയുടെ ഇതാണ് യോഗി എന്ന് പറയുന്നത്. ബാക്കി ഭൗതികതയിലൊന്നും ഇതല്ലാതെ ഭഗവാനെ നെഞ്ചില് പ്രതിഷ്ഠിച്ചുകൊണ്ട്, മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ യോഗം അങ്ങനെ പരിശീലിക്കുന്നുണ്ട്. സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് കേൾക്കൂ, ഞാൻ പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധമാണ് സർവോത്കൃഷ്ടമായ യോഗം. കൃഷ്ണാബോധത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ് വിവിധ യോഗങ്ങൾ. ഇപ്പൊ നമ്മ അഷ്ടാംഗ യോഗം ഇതൊക്കെ പറഞ്ഞു, അതെല്ലാം കൃഷ്ണാബോധത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. അപ്പൊ 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണനിൽ മനസ്സ് ഏകാഗ്രമാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞതായിരുന്നു തോന്നുന്നു. നവവിധ ഭക്തി ഓർമ്മയുണ്ടോ വല്ലവർക്കും? ഹരേ കൃഷ്ണ. നവവിധ ഭക്തി പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയില്ലേ? ഒരെണ്ണെങ്കിലും പറയോ? 9 തരത്തില് ഭക്തി. ശ്രവണം, കീർത്തനം. ഹരേ കൃഷ്ണ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മസമർപ്പണം. അത് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. നവവിധ ഭക്തി, അതായത് 9 വിധത്തിലാണ് ഭക്തി സേവന വിധികളാല് ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ശ്രവണം, ഭഗവാന്റെ ലീലകൾ കേൾക്കുക. അതിനുദാഹരണമാണ് പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം 7 ദിവസം കൊണ്ട് ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് കേട്ടത്. അതായത് മരിക്കാനായിട്ട് ഇനി 7 ദിവസം മാത്രം ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോള്, അയ്യോ 7 ദിവസം എനിക്ക് സുഖമായിട്ട് സുഖിക്കണം എന്നല്ല ഓർത്തത്. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും രാജ്യഭരണങ്ങളിൽ നിന്നൊക്കെ വിട്ട് ഭഗവാനെ കുറിച്ചുള്ള കഥകളിൽ മുഴുകി അതൊക്കെ കേൾക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ശുകദേവ ബ്രഹ്മർഷിയെ കൊണ്ട് ഭാഗവതം കേട്ട്. അപ്പൊ ശ്രവണത്തിന് ഏറ്റവും വലിയ ഉദാഹരണം പരീക്ഷിത മഹാരാജാവ് കീർത്തനം ഭാഗവതം കീർത്തിച്ച ശുകബ്രഹ്മർഷി. സ്മരണത്തിന് ഉദാഹരണം ആർക്ക് പറയാൻ പറ്റും? സ്മരണം ഇന്നലെ നമ്മ പറഞ്ഞ കഥയിലുള്ള ഒരു കുട്ടി പ്രഹ്ലാദ് മഹാരാജാവ്. സ്മരണം പ്രഹ്ലാദൻ, പാദസേവനം ലക്ഷ്മി ദേവി. ഏത് സമയവും ഭഗവാന്റെ പാദങ്ങളെ മടിയിൽ വെച്ചുകൊണ്ട് സേവിച്ചുകൊണ്ടിരിക്കുന്നത് പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചനം പൃഥ്വിരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ സ്വാമി, സാഖ്യം അർജുനൻ, ആത്മസമർപ്പണം ആരാണ്? ബലി മഹാരാജാവ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പ്രപഞ്ചത്തെ കുറിച്ചും പൂർണ്ണമായിട്ട് എന്നെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നോണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ശൃണ്ണതാം സ്വകഥ കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഹൃദ്യസ്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃത് സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കണ്ടോ? ഭാഗവതത്തിന്റെ ബുക്കാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ ശൃണ്ണതാം സ്വകഥാം കൃഷ്ണ, ഭാഗവതത്തില് ഭഗവാനെ കുറിച്ചുള്ള കഥകളാണ് അല്ലെ, അതെല്ലാം കേൾക്കണം. പുണ്യശ്രവണ കീർത്തന, ശ്രവിക്കണം, കീർത്തിക്കണം. ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സദാം, കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ
തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ, അതായത് ഇഷ്ടം ചെയ്യിക്കുന്ന സുഹൃത്തിനെ പോലെ എന്ത് ചെയ്യും? പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. നമ്മളുടെ ഹൃദയം പരിശുദ്ധമായി തീരും. ഭഗവാന് കയറി ഇരിക്കാൻ പറ്റിയ ഒരു ഇരിപ്പിടമാക്കി തീർക്കും. ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന നമ്മളില് എല്ലാവരിലും അതീന്ദ്രിയ ജ്ഞാനമുണ്ട്. അത് ഉറങ്ങി കിടക്കണ ആ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. ഭക്തന് അതിനുള്ള ഓരോരോ അവസരങ്ങള് ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം കേൾക്കാനും ചെയ്യാനുമുള്ള ഒരു ഇത് ഭഗവാൻ തന്നെ കൊടുക്കും. ഇനി 3-ാമത്തെ ശ്ലോകം നോക്കുക. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദതി സിദ്ധയേ യദതാമഭിസിദ്ധാനം കശ്ചിന്മാം വ്യക്തി തത്വതഃ. എന്താണ്? ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഇപ്പൊ നമ്മളൊരു 100 പേരിൽ കൂടുതൽ ഈ ക്ലാസ്സില് അന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്ക്, വളരെ കുറച്ച് പേര് മാത്രമാണ് ഇതില് കൃത്യമായിട്ട്. എന്നാലും ആദ്യത്തെ ദിവസങ്ങളിൽ 80-70 ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എത്രയാണ് കൃത്യം കാണുന്നില്ല. എന്നാലും അവർക്ക് ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ കൃത്യമായിട്ട് പങ്കെടുക്കാനും ഓരോരോ ക്ലാസ്സുകളെ ഭഗവത്ഗീത എന്താണെന്ന് ചോദിച്ചാല് ശരിയാണ്, ഞാൻ 18 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുത്തു, ഇന്നത് എനിക്ക് മനസ്സിലായി. നമ്മൾ 18 ദിവസം കഴിയുമ്പോൾ ചോദിക്കും ഓരോരുത്തരും എന്തെല്ലാം മാറ്റങ്ങൾ, എന്തെങ്കിലും ഒരു മാറ്റം ഒന്നുണ്ടാവാൻ സാധിച്ചോ? ഈ 18 മണിക്കൂർ കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും നിസ്സാരമായിട്ട് ഭഗവത്ഗീത എന്താണെന്ന് പറയാനായിട്ടൊന്ന് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരികയും വേണം. അപ്പൊ അതുകൊണ്ട് ഇത് ആയിരക്കണക്കിന് ആളുകൾ, ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. ഭഗവാൻ തന്നെ പറയണം. അപ്പൊ പിന്നെ നമ്മൾക്ക് അതില് വിഷമിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതില്ല. പൂർണ്ണത നേടിയിട്ടുണ്ടെങ്കിലും ആ ഭക്തനാണ് ചന്ദനക്കുറിയും തൊട്ട് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകും, അവിടെ ചെന്ന് വർത്താനം പറയും, എല്ലാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. എന്താണ് കുറ്റം എന്നുള്ളത് കണ്ടുപിടിക്കാനായിരിക്കും അവിടെ ചെന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ കുറിച്ച് അവിടെ ചെന്നാലും ചിന്തിക്കുന്നതേ ഉണ്ടാവില്ല. തിരുമേനി എന്താ അങ്ങനെ നോക്കി, കണ്ടിട്ടൊരു കണ്ട ഭാവം വെച്ചില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരും. അപ്പൊ ഭഗവാന് തികച്ചും അറിയുന്നതുമില്ല. ഇതവിടെ മാരത്തോൺ ഓട്ടത്തിന്റെയാണ് ഈ കാണുന്നത്. കുറേ പേര് ഓട്ടത്തിൽ പങ്കെടുക്കും. പലരും വഴിയില് ടയർഡായിട്ട് ക്ഷീണിച്ച് അവര് മാറി നിൽക്കും. വളരെ കുറച്ച് മാത്രം, 1-2 പേര് മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുക. ഇത് ഭഗവാൻ തന്നെ പറയുന്ന കാര്യമാണ്. അതായത് ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ അത്രയും പരിപൂർണത, പരിശുദ്ധി ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ എന്ത് പറയണ്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. ആദ്യത്തെ ജീവാത്മാവാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് തന്നെ മനസ്സിലായി ആരാണ്? കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. ഭഗവാന് സർവകാരണങ്ങൾക്കും കാരണഭൂതനാണ്. ഇവിടെ കാരണം, എല്ലാത്തിനും കാരണം ഭഗവാൻ തന്നെയാണ്. ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ഗോവിന്ദൻ അദ്ദേഹം തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് നമ്മുടെ ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിലൂടെ കീർത്തിക്കുന്നു. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. നമ്മള് മറ്റുള്ളവരോട് തർക്കിച്ച് ജയിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കും. എന്ത് ഭഗവാനൊന്നുമില്ല, ഞാനല്ലേ കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര കാരുണ്യമില്ലാണ്ട് ഇങ്ങനത്തെ ഒരേ പ്രവൃത്തികൾ എൻ്റെ നേരെ ചെയ്യോ എന്നൊക്കെ ആയിരിക്കും നമ്മളെ പഴിചാരുക. പക്ഷെ ആ പ്രകൃതിയിലെ ഗുണങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ തന്നെ ചെയ്തത് തന്നെയാണ് നമ്മുടെ ബാക്കില് ഭാണ്ഡമായിട്ട് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്.
ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഭക്തി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളതാണെന്ന് വിചാരിക്കാം. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി ഇല്ലാത്തവർക്ക് ഇതൊന്നും പരിശീലിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു നല്ലൊരു ജന്മം കിട്ടിയിട്ട് നമ്മൾ സുഖിച്ച് ജീവിക്കാണ്ട് നമ്മുടെ വായിക്ക് രുചിക്കണ നല്ല നല്ല സാധനങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇത് മുഴുവൻ എനിക്കുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന നല്ല നല്ല വസ്തുക്കളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയാണ് എനിക്കൊരു മനുഷ്യ ജന്മം തന്നിരിക്കണം എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അതെല്ലാം വെട്ടിപ്പിടിച്ച് അവസാനം എന്താണ്, വെള്ളം പോലും ഇറങ്ങാത്ത ഒരവസ്ഥയിലൂടെ ആയിരിക്കും നമ്മള് ഈ ജന്മം വിട്ട് പോകുന്നത്. അപ്പൊ ഈ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് ആ ഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഭക്തിമാർഗം എളുപ്പമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് അവര് യോഗ ചെയ്തും മസില് വെറുപ്പിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. നിഷ്പ്രയാസമാണ്. അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അടുത്ത ശ്ലോകം. ഭൂമിരാപോനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭഗവാന്റെ തന്നെയാണ് ഈ പ്രകൃതി. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്തൊക്കെ ചേർന്നതാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അതായത് 5 പഞ്ചഭൂതങ്ങള്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ആ പഞ്ചഭൂതങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടായിരിക്കുന്നത്. നമ്മള് ഇവിടം വിട്ടു പോകുമ്പോൾ അത് ഭൂമിയിലേക്ക് തന്നെ ആ പഞ്ചഭൂതങ്ങളിൽ തന്നെ കത്തിച്ചേരുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം അത് പഞ്ചഭൂതങ്ങള്. അത് കൂടാതെ നമ്മുടെ കൂടെ ഉള്ളത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടക്കുന്നതാണ് ഭിന്നമായ ഭൗതിക പ്രകൃതി. അതും ഭഗവാന്റെ തന്നെയാണ്. ഈ 5 പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അങ്ങനെ 3 സൂക്ഷ്മ പ്രകൃതിയും അടങ്ങിയതാണ്. 8 ഭൗതിക പ്രകൃതി. ഇനി അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവബോധ മഹാബാഹോ യേദം ധാര്യതേ ജഗത്തെ. ഇവയ്ക്ക് പുറമെ, ഈ ഭൗതിക പ്രകൃതിക്ക് പുറമെ പിന്നെ എന്തും കൂടിയുണ്ട്? ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഭഗവാൻ പറയണ ഈ ഭൗതിക പ്രകൃതി ഫുള്ള് ഭഗവാന്റെ. അതുകൂടാതെ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും അതാണ് എന്ത്? ഉത്കൃഷ്ട ശക്തിയായ ജീവഗണങ്ങള്. ഉത്കൃഷ്ട ശക്തിയായ ജീവഗണങ്ങൾ. ഈ ജീവികള് ആന, പശു, ഒട്ടകം, ഇത് എല്ലാതും, സിംഹം, കരടി, കുറുക്കൻ, പിന്നെ കുരങ്ങ്, മനുഷ്യർ, ഇതെല്ലാതും എന്താണ്? ഉത്കൃഷ്ട പ്രകൃതിയായ ജീവഗണങ്ങളാണ്. ഇതും ഭഗവാന്റെ തന്നെ ഉണ്ടാണ്. എല്ലാവരുടെയും ഉള്ളിലെ ഭഗവാന്റെ എന്താണ്? പരമാത്മാവിരിക്കുകയാണ്. ജീവാത്മാവും പരമാത്മാവും ജീവഗണങ്ങൾക്കുള്ളിലിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാന്റെ അംശങ്ങള്? 1 ഭൗതിക പ്രകൃതി, 2 ഉത്കൃഷ്ട ശക്തി. എന്താണ് ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്? ഭഗവാന്റെ ആ പരമാത്മാവിൽ നിന്ന് വന്ന അംശം. അത് എന്താണ്? അധമ പ്രകൃതി അല്ല, ഉത്കൃഷ്ടമായിട്ടുള്ള പ്രകൃതിയാണ്. മറ്റേത് അധമ പ്രകൃതി അല്ലെ പരാപ്രകൃതി എന്ന് പറയും. അപ്പൊ ജീവാത്മാവാണ്. ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. എന്തുണ്ടെങ്കിലും ഈ വിഭവങ്ങളൊക്കെ, പ്രകൃതിയിൽ കാണുന്ന എല്ലാ വിഭവങ്ങളും എന്റേതാണ് എന്നുള്ളൊരു അഹങ്കാരത്തോടെ കാണുന്ന അഭക്തര്. ഭക്തിയുള്ളവര് വിചാരിക്കും ഇതെല്ലാം ഭഗവാന്റെ തന്നെയാണ്, നമുക്ക് ആവശ്യമുള്ളതെടുത്ത് ഉപയോഗിക്കാനും ബാക്കി തിരിച്ച് ഈ പ്രകൃതിയിൽ തന്നെ വിട്ട് പോകേണ്ടതുമാണെന്ന് ആ ഭക്തർക്ക് മനസ്സിലാകും. ഹരേ കൃഷ്ണ. 7ാമത്തെ നോക്കുക ശ്ലോകം. മത്ത പലതരം കിഞ്ചിദസ്തി ധനഞ്ജയാമയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്, നമ്മളിപ്പോ ഒരു മുത്തുമാല കണ്ട് ആ മുത്തുമാല കാണുമ്പോ നമ്മൾ വിചാരിക്കും എന്ത് നല്ല ഭംഗിയുള്ള മാല എന്ന് വിചാരിക്കും അല്ലെ? എന്താണത്?
ഹേ ധനഞ്ജയ, ധനത്തെ ജയിച്ചവനെ അർജുന, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒരു സത്യവും ഈ പ്രപഞ്ചത്തിലില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ വിചാരിക്കും നല്ല ഭംഗിയുള്ള മുത്തുകള്, ആ മുത്ത് ആ ഭംഗിയോടെ അവിടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തുണ്ടാവണം? ചരടുണ്ടാവണം. ആ ചരട് വല്ലവരും കാണുന്നുണ്ടോ? ഇല്ല. അതൊരു സ്വർണത്തിന്റെ ചരടാണോ, ഒരു വെറും ടാങ്കീസിന്റെ ചരടാണോ, അതോ സാധാരണ നൂല് കൊണ്ടാണോ? അതൊന്നും ആരും ശ്രദ്ധിക്കണില്ല. എല്ലാവരും നോക്കണത് എന്താണ്? എത്ര ഭംഗിയായിട്ടാണ് ആ മുത്തുകൾ ഓരോന്നും ഇണക്കി കോർത്ത് നമ്മൾ കഴുത്തിൽ കെട്ടിയാലും അത് ജ്വല്ലറിയിൽ പ്രദർശിപ്പിക്കുമ്പോഴായാലും നമ്മൾ ഭംഗിയായിട്ട് ആ മുത്തുകളെയാണ് ശ്രദ്ധിക്കുക. ആ മുത്തുകള് നൂലില്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ എല്ലാ മുത്തുകളും ഒരുപോലെ അത് അടിച്ചു കൂട്ടി വാരിക്കൂട്ടി നമ്മൾ അവിടെ വിൽക്കും. പിന്നെ സൗകര്യം പോലെ നമ്മള് സമയം കിട്ടിയിട്ട് വേണം നമ്മൾക്കത് മാലയാക്കി തീർക്കാൻ. അപ്പൊ ആ മാല എന്നുള്ളൊരു സംഭവം അവിടെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്ത് വേണം? അതെല്ലാം കൂട്ടിച്ചേർക്കുന്ന ഒരു ശക്തി വേണം. ആ ചരടുണ്ടെങ്കിൽ മാത്രമാണ് ആ മാല ഭംഗിയോടുകൂടി ആ മാലയുടെ ആകൃതിയില് അവിടെ ഇരിക്കുള്ളൂ. ചിലപ്പോ കയ്യിൽ കെട്ടുന്ന ഇതായിരിക്കാം, അല്ലെങ്കിൽ കഴുത്തിൽ അണിയുന്ന നെക്ലേസ് ആയിരിക്കാം, അല്ലെങ്കിൽ കാലിലെ പാദസരമായിരിക്കാം. അങ്ങനെ എന്ത് രൂപത്തിലാണെങ്കിലും അത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു ചരട് അല്ലെങ്കിൽ നൂല് വേണം. അപ്പൊ എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. ആ നൂലാണ് ആര്? ഭഗവാൻ. ഭഗവാനിലാണ് ഇതെല്ലാം ഇണക്കി കോർത്തിരിക്കുന്ന ഈ ജീവഗണങ്ങളും പ്രകൃതിയും എല്ലാം ഇത്ര ഭംഗിയായിട്ട് ഇണക്കി കോർത്തിരിക്കുക. ഇപ്പൊ നമ്മള് ശ്വസിക്കുന്നുണ്ട്, നമ്മൾ ശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഓക്സിജൻ ആണ് ശ്വസിക്കണേ എന്നൊക്കെ നമ്മള് സയൻസിലൂടെ പഠിച്ചു. ഇപ്പൊ വെള്ളത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ആണെന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ കുറച്ച് ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് കഴിഞ്ഞ് നമുക്ക് കുടിക്കാനുള്ള വെള്ളം മുഴുവൻ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു അഹങ്കാരം നമുക്ക് ഉണ്ടാവും? ഇല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് ഇത്രയും എങ്ങനെയാണ് കടലില് ഉപ്പുവെള്ളമായിട്ട് അത് സംഭരിച്ചു വെച്ചിരിക്കുന്നു. സൂര്യതാപമേൽക്കുമ്പോൾ അത് ആവിയായി മുകളിലേക്ക് പോയിട്ട് മഴയായിട്ട് നമ്മൾക്ക് ശുദ്ധജലമായി തരുന്നു. ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ശക്തി, അങ്ങനെ ഒരു ശക്തി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളെ കൊണ്ട് സാധിക്കുമോ? കടലിൽ കൊണ്ടുപോയി കുറെ ഉപ്പ് കലക്കിയിട്ട് വെള്ളം ഉണ്ടാക്കി അതിൽ നിന്ന് സൂര്യതാപം കൊണ്ട് അത് ആവിയായിട്ട് മഴയായിട്ട് വരും, അപ്പൊ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഭഗവാനില്ല എന്നൊരു കാര്യം നമുക്ക് പറയാൻ പറ്റുമോ? ഇതെല്ലാം പ്രകൃതിയില് നമ്മൾക്ക് വേണ്ട വിധത്തിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായൊരു ഇത് ഭഗവത്ഗീത പഠിക്കുമ്പോഴാണ് നമ്മൾ പഠിക്കുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് ചിന്തിക്കാൻ തോന്നുക. ശരിക്കും കുട്ടികൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഞാനൊരു ടീച്ചറായിരുന്നു, പക്ഷെ അന്നൊന്നും ഈ ബോധത്തോടു കൂടി ഇങ്ങനെയൊന്നും പറയാനായിട്ടുള്ള ബോധമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഓർക്കണേ, സയൻസ് പഠിപ്പിച്ച സമയത്ത് ഇതും കൂടിയൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു എന്ന് തോന്നിയത്. അന്ന് ഞാനും ഭഗവാൻ എവിടെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ വിശ്വസിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ അപ്പൊ നമുക്ക് എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ പറയണത് വളരെ സത്യം. ഇനി രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദ ഖേ പൗരുഷം ദൃശു. എന്താണ് ഈ വെള്ളം നമ്മൾ കുടിക്കണ? എന്തൊരു ശുദ്ധമായ ജലം കുടിക്കുമ്പോ എത്ര ദിവസം, 2-3 ദിവസമായാലും നമ്മൾക്ക് ജീവൻ നിലനിർത്താൻ പറ്റും. അപ്പൊ ആ ജലത്തിന് ഒരു ഭയങ്കരമായിട്ടൊരു സ്വാദുണ്ട്, അല്ലെ? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും ആ സ്വാദ്, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും എല്ലാം ഞാനാകുന്നു. ഭഗവാൻ തന്നെയാണ് ആ ജലത്തിലെ രസമായിട്ടിരിക്കണം. എന്ത് സന്തോഷത്തോടു കൂടിയാണ് ആ കുട്ടി വെള്ളം കുടിക്കണം. നമ്മൾക്കും അതെ, കുറച്ചൊന്ന് വെള്ളം കിട്ടിയാൽ മതി എന്ന് വിചാരിക്കാം.
ഏറ്റവും അത്യാവശ്യം നമുക്ക് വായു, അത് കഴിയുമ്പോൾ നമ്മൾ ജീവൻ നിലനിർത്താനായിട്ട് വെള്ളത്തിനെയാണ് ആശ്രയിക്കുക. ആ ജലത്തിന് ഒരു പ്രത്യേക രസം, നല്ലോണം ദാഹിച്ചിരിക്കുമ്പോൾ ആ ജലത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ആ രസം എത്ര ഇതുകൾ വെള്ളം കലക്കിയതൊക്കെ കുടിച്ചാലും നമുക്ക് ഒരു ദാഹം തീരില്ല. ദാഹം തീരണമെന്നുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ ജലം തന്നെ കിട്ടണം. അപ്പൊ ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരില്ലേ, പകല് ഒന്നും സൂര്യനില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേപോലെ രാത്രി ചന്ദ്രന്റെ പ്രകാശം, നിലാവ് കിട്ടിയില്ലെങ്കിൽ അതും പ്രകൃതിയിലുള്ള ജീവജാലങ്ങളില് ഒക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. ആ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവം ആയ ഓങ്കാര ശബ്ദം, ആകാശത്തിലെ ശബ്ദം, അതേപോലെ പുരുഷന്റെ പൗരുഷം. പുരുഷൻ എന്ന് പറയുമ്പോൾ അവിടെ ആണുങ്ങൾ എന്നുള്ള ഒരു ഇതല്ല, എല്ലാ ജീവജാലങ്ങളിലെ പൗരുഷവും എല്ലാം ഭഗവാനാകുന്നു. ഇതാരാണ് ഈ ഫോട്ടോയിൽ ഇരിക്കുന്നത്? അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാം. ഡോക്ടർ PJ അബ്ദുൽ കലാം അല്ലെ. അദ്ദേഹം എപ്പോഴും കണ്ടുപിടുത്തങ്ങളില് ഭയങ്കരമായിട്ട് എപ്പോഴും പറയും ആഗ്രഹങ്ങൾ, നമ്മള് എന്താണ് എപ്പോഴും സ്വപ്നം കാണണം എന്ന് പറയും അല്ലെ. അങ്ങനെ എല്ലാം ചിറകില് ഒതുക്കിയൊരു ഏറ്റവും അറിവുള്ള ഒരു പ്രസിഡന്റ് ആയിരുന്നു അബ്ദുൽ കലാം. അതേപോലെ ഇവിടെ 10ാമത്തെ ശ്ലോകം നോക്കാം. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. എന്തൊക്കെയാണ്? ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണ്. ഭഗവാനാണ് സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം. ഇപ്പൊ നമ്മളെപ്പോഴും ചോദിക്കാറുണ്ട് കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം എന്നുള്ളത്. അതൊക്കെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഓരോന്നിന്റെയും ആദി ബീജം ഭഗവാൻ നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണ്. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം താൻ ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. നമ്മളിത് ഇന്ന് പറയാനും നമ്മൾക്ക് ആ സമയത്ത് നമ്മുടെ നാവില് ഈ ഒരു വാക്ക് പോലും ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് നമുക്ക് ഓർമ്മ വരുന്നില്ല. ഭഗവാൻ അങ്ങോട്ട് മറപ്പിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആകെ കിടന്ന് ബബ്ബ പറയേണ്ടി വരും. അപ്പൊ നോക്ക്, ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെ ആദി ബീജം ഞാനാണെന്നറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും, ഇത്രയും ബുദ്ധിയുള്ള ഒരു രാഷ്ട്രപതിന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അത്രയും ബുദ്ധി തരണം എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കഴിവ് തന്നെയാണ്, അല്ലാണ്ട് അദ്ദേഹത്തിന്റെ അല്ല. അദ്ദേഹത്തിന് ആ ബുദ്ധി കിട്ടണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ അതറിഞ്ഞ് കൊടുത്തത് കൊണ്ടാണ്. ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാൻ തന്നെ. 12ാമത്തെ ശ്ലോകം നോക്കാം. യേ ചൈവ സാത്വിക ഭാവ രാജസാമസാശ്ചയേ മത്ത ഏവേദിതാൻ വിദ്ധി നാത്വഹം തേഷു തേ മായി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ 3 ഗുണങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? രജോഗുണം, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഹരേ കൃഷ്ണ പ്രഭുജി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അതായത് പ്രകൃതി ഭഗവാന്റെ തന്നെ ശക്തിയാണ്, അതില് ബഹിർസ്ഫുരണങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ഗുണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, ഭഗവാൻ തന്നെയാണ് അതിലെല്ലാം അടങ്ങിയിരിക്കുന്നത്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, ഭഗവാൻ അതിൽ നിന്നും അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാനിൽ തന്നെ അതെല്ലാം നിലകൊള്ളുന്നു. ഭഗവാൻ അങ്ങനെ എല്ലാ പ്രകൃതിയിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അതൊക്കെ ചെയ്യിക്കാനായിട്ട്. ഇനി നോക്ക്. ദേവി ഹ്യഷ ഗുണമയി മമ മായാതുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഈ സത്വഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും അതിപ്രസരത്തിൽ നിന്ന് നമ്മൾക്ക് ഭൗതിക ജീവിതത്തിലെ ഓരോ ബന്ധനത്തിൽ അങ്ങനെ പെട്ട് എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, അതേപോലെ എൻ്റെ ബന്ധുക്കള്, എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടണം. അത് എൻ്റെ ഒരു കഥയുണ്ട്. അതായത് ഏത് സമയത്തും എൻ്റെ വീട്, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട് നോക്കാം, ഒരിക്കലും പോവില്ല. എൻ്റെ വീട് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. അവസാനം മരിച്ചു കഴിഞ്ഞപ്പോ എന്തായി, അടുത്ത ജന്മാദ്യാഹത്തിന് ആ വീട്ടിലെ ഒരു കാവൽ പട്ടിയുടെ ജന്മമാണ് ലഭിച്ചത്. മക്കളും അവരവരൊക്കെ പുറത്തിറങ്ങി പോന്ന് പറഞ്ഞ ആട്ടി ഓടിക്കുന്ന ഒരു പട്ടിയുടെ പുനർജന്മം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പൊ നമ്മള് എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് നമ്മൾ ആ ഗുണത്തില്, ആ ഇതില് ഭൗതികമായി എല്ലാത്തിലും ബന്ധനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് നമ്മുടെ സനാതന ധർമ്മത്തിൽ തന്നെ നമുക്ക് പുനരഭിജനനം, പുനരഭിമരണം എന്നുള്ളത് എഴുതി വെച്ചിരിക്കുകയാണ്. എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ പലർക്കും ഓർമ്മയുണ്ട് തൻ്റെ മുൻജന്മങ്ങള് എങ്ങനെയാണെന്ന്. ഋഷിവര്യന്മാർക്കും ഇപ്പൊ നമ്മുടെ ബോംബെയിലുള്ള ഒരു ശ്രീ എം എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഒന്ന് വായിച്ചു നോക്കിയാല് നമുക്ക് മനസ്സിലാവും. ഇപ്പോഴും ജീവിക്കുന്ന ഒരു മുസ്ലിമാണ് അദ്ദേഹം. സനാതന ധർമ്മത്തില് വിശ്വസിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. ശ്രീ എം എന്നും പറഞ്ഞുകൊണ്ട് ഗൂഗിളിൽ അടിച്ചു നോക്കിയാല് അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിക്കാൻ പറ്റും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യ ശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭഗവാനിൽ ഇത് ഭവസാഗരമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് കാറും ഗോളും വന്ന തിരമാലകൾ വന്ന് ആഞ്ഞടിക്കുന്ന ഒരു ഭവസാഗരത്തിന് തുല്യമാണ് നമ്മുടെ ഭൗതിക ജീവിതം. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറ്റിമറിക്കാൻ കഴിവുള്ള ഭവസാഗരമാണ് നമ്മുടെ ഭൗതിക ജീവിതം. അപ്പോ ഭഗവാൻ എപ്പോഴും നമ്മൾക്ക് ഒരു താങ്ങായിട്ട് കൈ കാണിച്ചോണ്ട് കണ്ട, നമ്മളൊന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നമ്മൾ ആ കൈയൊന്ന് ചേർത്ത് വെച്ചാല് ഭഗവാൻ ഉടനെ നമ്മളെ രക്ഷിക്കും. നിഷ്പ്രയാസം സാധിക്കും. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ ബഹൃത ജ്ഞാന ആസുരം ഭാവം ആശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. എങ്ങനെയുള്ളവരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്? അവര് മൂഢന്മാരാണെന്നാണ് പറയുന്നത്. മൂഢന്മാര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. മനുഷ്യ അധമന്മാര് അസുര ജന്മത്തില് ജനിച്ചെന്ന് പറയണം. ഇവനെന്തോ ഒരു അസുരനാന്ന് ചോദിക്കാം. നമ്മൾ ഓരോരുത്തരെ നീചമായിട്ട് നിഷ്കൃഷ്ടായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് സ്വന്തം സുഖത്തിന് വേണ്ടി അമ്മയും പെങ്ങന്മാരും ഇല്ലാത്ത ആൾക്കാരോ എന്നൊക്കെ ചോദിക്കണ പോലെ അങ്ങനെ അത് സ്ത്രീകളുണ്ടാവാം, പുരുഷന്മാരും ഉണ്ടാവാം. ദുഷ്കൃതരായ മൂഢന്മാര് മനുഷ്യരില് അധമന്മാരാണ്. അവര് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. ഈ പ്രകൃതിയിലെ ആ ത്രിഗുണങ്ങളില് അവരെ ശരിക്കുള്ള ജ്ഞാനം അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയാണ്. ഇതിനെ നിരീശ്വരൻ, ഈശ്വരൻ എന്ന് പറഞ്ഞാല് സംഭവമില്ല എന്ന് പറഞ്ഞ് നടക്കണവര്. ഇപ്പൊ നമ്മള് ഹോസ്പിറ്റലിലൊക്കെ ഭയങ്കരമായിട്ട് വിഷമത്തോടെ നമ്മളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ വീട്ടിലുള്ളവരെയൊക്കെ കൊണ്ട് ചെന്ന് കഴിയുമ്പോള് ഡോക്ടറാണ് നമ്മ ദൈവത്തെ പോലെ വിചാരിച്ചിട്ട് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ എങ്ങനെയുണ്ട് എന്ന് പറയും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യാൻ, ബാക്കിയെല്ലാം ഭഗവാനിലാണ് എന്നാണ് ഡോക്ടർ പറയാം. എല്ലാതും ഞാൻ ഈശ്വരനല്ല, ഇതിനപ്പുറത്ത് ഒരാളുണ്ട്. അപ്പൊ സയൻസ് മാത്രമാണ് അല്ലെന്നുണ്ടെങ്കിൽ ഈ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ തീരുമാനിക്കും എന്നുണ്ടെങ്കിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഡോക്ടർ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പൊ അദ്ദേഹം പലതവണ ആ ഡിസെക്ഷൻ ടേബിളില് ഭഗവാനെ കണ്ടിട്ടുണ്ടാവാം. പല പ്രാവശ്യങ്ങളില് അങ്ങനെയുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് ധാരാളം വന്നിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ടാണ് അവരൊക്കെ പറയണത് എല്ലാം ഭഗവാന്റെ കയ്യിൽ നിന്നാണ് പറയുക. ആ സമയത്ത് നമ്മൾ ഓടിച്ചെന്ന് ഒരു 10 രൂപ ഇട്ട് ഭഗവാനെ ഇതൊന്ന് കഴിഞ്ഞ് വന്നോട്ടെ എന്നിട്ട് നിനക്ക് തരാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴും അവിടെ കൈക്കൂലി വാഗ്ദാനം ചെയ്യും നമ്മള്. അപ്പൊ മൂഢന്മാരെന്ന് വെച്ചാൽ ആരാണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. ഒരു കഴുത എപ്പോഴും ഒരു നിസ്സാര ഇതിന് വേണ്ടിയിട്ട്, അതിന്റെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം എത്ര വേണമെങ്കിലും അതിന്റെ യജമാനു വേണ്ടി പണിയെടുക്കും. ഒരു നിസ്സാര അപ്പത്തിന് വേണ്ടിയാണ് അത് ഏത് സമയവും പണി ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെയാണ് നമ്മളും ഇതിനു വേണ്ടി. പക്ഷെ ജോലി ചെയ്യണം, കർമ്മം ചെയ്യണം.
പക്ഷെ ഭാരം ചുമക്കുന്ന കഴുതയെ പോലെ നമ്മള് പണി ചെയ്യരുത്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യരുത്. അതിന്റെ ഒരു ഭാഗം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ എന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് നമ്മള് പ്രവർത്തിക്കണം. ഇനി നരാധമന്മാരെങ്ങനെയാണ്? നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണ ആൾക്കാരാണ് അധമൻ എന്ന് പറയാ. ഭഗവത്ഗീതയുടെ ശ്രവണം കൊണ്ട് നരാധമന്മാർ പോലും മുക്തി നേടാം. ഭഗവത്ഗീത ഒന്ന് കേൾക്കാനൊന്നും ഒരു അവസരം അവർക്ക് കിട്ടിയാൽ മതി. അതിന് പോലും സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നു ഓടി പെടേണവരാണ് മൂഢന്മാര്. ഇനി അതിനൊന്ന് കാത് കൊടുത്താൽ മതി. അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. ഇത് ഒക്കെ പ്രായമായിട്ട് വയസ്സാകുമ്പോ ചെയ്യാം. കണ്ണും കാതും ഒക്കെ കേൾക്കാൻ വയ്യാണ്ട് കിടക്കുമ്പോ എവിടെ നിന്നാണ് ഇതൊക്കെ വായിക്കാനൊക്കെ പറ്റുക നമുക്ക്? അതേപോലെ തൊണ്ടയിലാണെങ്കിൽ കഫം കുറുകി ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയിൽ എങ്ങനെ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ സാധിക്കുക? അപ്പൊ അത് ആ സമയത്തേക്കൊക്കെ മാറ്റി വെച്ചിരിക്കണ ഓരോ കാര്യങ്ങൾ അല്ലെ. അത് അവരൊക്കെയാണ് നരാധമന്മാർ. ഇനി ദുഷ്കൃതികൾ. അപ്പോഴെന്താണ്? വീട്ടിലുള്ളവര് ശല്യം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അവരമ്പലത്തിൽ നടക്കും. അവിടെ ഇവിടെയും അതും ഇതും ചെയ്തുകൊണ്ട് നമ്മൾക്ക് വേണ്ടി പുഷ്പാഞ്ജലിയും ഇതൊക്കെ ചെയ്തുകൊണ്ട് ഓടി നടക്കും. അപ്പൊ അതിനു വേണ്ടി മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയാകാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാന്റെ നാമസങ്കീർത്തനവും ശ്രവണവും ഒക്കെ. ദുഷ്കൃതികൾ എങ്ങനെയുള്ളതാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെന്തൊക്കെ ജ്ഞാനം നേടിയെന്ന് അഹങ്കരിച്ചാലും അതൊന്നും തനിക്ക് സ്വന്തമായ ഒരു കൊണ്ടുപോകാൻ പറ്റിയ ഒരു ജ്ഞാനമല്ല. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയല്ല, അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുന്നു, അവർ ഭഗവാനെ. അത് മായാശക്തി എന്ന് പറയുന്ന ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അതായത് അവര് പാപങ്ങളൊന്നും ഈ ജന്മൊന്നും തീരില്ല. ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അവര് വീണ്ടും വീണ്ടും ഈ ചക്രത്തിൽ കിടന്ന് കറങ്ങേണ്ടവരാണെന്ന് ഭഗവാന് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് അവരെ വഴിതെറ്റിക്കുന്നു, അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുന്നു. ഇനി ആസുര സ്വഭാവികൾ എങ്ങനെയുള്ളവരാണ്? ആസുരം ഭാവം ആശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതി. ഇവർ തികച്ചും നാസ്തികരാണ്. അങ്ങനെ ഒരു സംഭവമില്ല, ഭഗവാന് എവിടെ ഭഗവാൻ, ഞാൻ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുന്നവരാണ് ഹിരണ്യകശിപുവിനെ പോലുള്ളവര് ആസുര സ്വഭാവികൾ. ഇനി 16ാമത്തെ ശ്ലോകം നോക്കാം. ഇനി കുറച്ച് പേര് ഭഗവാനെ ഭജിക്കുന്നവരുണ്ട്. അവര് ഏത് തരത്തിലുള്ളവരാണ് എന്ന് നോക്കാം. അവര് പോകെ അവര് ഭഗവാനിൽ എത്തിച്ചേരും. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. 4 കൂട്ടർ ഏതൊക്കെ? ഭഗവാനെ ഭജിക്കുന്നവര്. ഒന്ന് ദുഃഖിതൻ, അയ്യോ ഇല്ല ഭഗവാനെ എനിക്കൊന്നുമില്ലേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖിച്ചുകൊണ്ട് ഓടി നടക്കുന്നവര് ദുഃഖിതൻ, അവരെയും ഭഗവാൻ രക്ഷിക്കും. ധനകാംക്ഷി, എനിക്ക് ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്, ഇതിനെന്തായാലും എനിക്ക് വേണം കൃഷ്ണ, എനിക്ക് ധനം വേണം, എനിക്ക് ജീവിക്കാൻ വകയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണം ധനകാംക്ഷി. ജിജ്ഞാസു, ഭഗവാൻ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാന് വല്ല കഴിവുകളുണ്ടോ ഇതൊക്കെ ഒന്ന് അറിയണം എന്നറിഞ്ഞുകൊണ്ട് ജിജ്ഞാസുക്കളായിട്ട് ഭഗവാന്റെ ഇരത്ത് പോണവര്. പിന്നെ അതിനു വേണ്ടിയിട്ട് ഭഗവത്ഗീതയൊക്കെ വായിക്കണവരൊക്കെ ധാരാളം ഉണ്ട്. എന്നിട്ട് അവര് സ്വയം തന്റെ അഭിപ്രായങ്ങളൊക്കെ അതിൽ പറഞ്ഞുകൊണ്ട് പറയും ഞാൻ ഇതൊക്കെ വായിച്ചിട്ടുള്ളതാണ് എന്ന് പറയും. പക്ഷെ അവര് വീണ്ടും അത് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരാണ് ജിജ്ഞാസു. ഇനി പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ഭഗവാൻ എന്താണെന്ന് ശരിക്കായിട്ടുള്ള ആ സത്യം എന്താണെന്ന് അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 കൂട്ടരാണ് സുഹൃതികളായത്. അവര് സുഹൃതികളാണ്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതിന് കാണുന്ന കഥകളാണ് ഇവിടെ. ഒന്ന് ഗജേന്ദ്രമോക്ഷം. കേട്ടിട്ടുണ്ടോ ഗജേന്ദ്രമോക്ഷം? കേട്ടിട്ടുണ്ട്. അത് പണ്ട് ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു അല്ലെ. ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന വാർദ്ധക്യം വന്നപ്പോൾ രാജാവ് വളരെ വിഷ്ണു ഭക്തനായിരുന്നു. വാർദ്ധക്യം വന്ന് രാജ്യകാര്യമൊക്കെ ഉപേക്ഷിച്ച് മക്കളിലൊക്കെ രാജ്യമൊക്കെ കൊടുത്തിട്ട് മൂപ്പര് തപസ് ചെയ്യാൻ പോയി. അങ്ങനെ മലയപർവ്വതത്തിൽ പോയിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ അഗസ്ത്യ മുനി എത്തി. അഗസ്ത്യ മുനി വന്ന് മുനിമാർക്കൊക്കെ ഒരു ഇതുണ്ട്,
അവര് വരുമ്പോഴത്തേനും നമ്മൾ അവരെ ആദരിക്കണം. അത്രയും കഴിവുള്ളവരാണ് അവര്. പക്ഷേ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് പരിസര ബോധം നഷ്ടപ്പെട്ട് ഭഗവാനിൽ തന്നെ മനസ്സ് വെച്ചുകൊണ്ട് യജ്ഞത്തിൽ ഇരിക്കുകയായിരുന്നു, തപസ് ചെയ്യായിരുന്നു. അപ്പൊ അഗസ്ത്യമുനി വന്നത് കണ്ടില്ല. അപ്പൊ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് അതുകൊണ്ട് അദ്ദേഹത്തെ ശപിച്ചു. ശാപവും കോലാഹലമൊക്കെ കേട്ടപ്പോഴാണ് രാജാവ് നോക്കിയത് ഇതാരാണെന്ന്. അങ്ങനെ മാപ്പ് അപേക്ഷിച്ചപ്പോ പറഞ്ഞ് കുറെ നാൾ കഴിയുമ്പോ നീ വിഷ്ണുവിനെ കണ്ട് നിനക്ക് മോക്ഷം ലഭിക്കുമെന്നും പറഞ്ഞ് ഇതും കൊടുത്തു പോയി. അങ്ങനെ എന്ത് ചെയ്ത് കുറെ കാലം കഴിഞ്ഞപ്പോൾ ശാപമോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് അപ്പൊ തന്നെ ആരായി തീർന്നു? ഒരു ഗജമായി തീർന്നു, ആനയായി തീർന്നു, അതും ഗജേന്ദ്രൻ. അങ്ങനെ മലയപർവ്വതത്തില് ശ്രീകുട പർവ്വതം, മലയപർവ്വതത്തിലാണ് രാജാവ് തപസ് ചെയ്തിരുന്നത്. ശ്രീകുട പർവ്വതത്തിലെ ഒരു തടാകത്തില് ഗജേന്ദ്രൻ അവിടെ ചെന്നിട്ടും വലിയ കുറെ പിടിയാനകളൊക്കെ കൂടിയായിട്ട് മൂപ്പര് വളരെ ഉല്ലസിച്ചൊക്കെ നടക്കുകയായിരുന്നു. കൂടെ കുറെ ആൾക്കാര് അതിന്റെ ലീഡറായിരുന്നു. അങ്ങനെ മൂപ്പര് ഒരു ദിവസം ശ്രീകുട പർവ്വതത്തിൽ ഒരു തടാകത്തില് പിടിയാനകളുമായി വന്ന് കുളിക്കാനൊക്കെ ഇറങ്ങി. അപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ ആരുണ്ടായിരുന്നു? ഒരു മുതലുണ്ടായിരുന്നു ആ തടാകത്തില്. അതും ഒരു ശാപം കിട്ടി. ദേവലൻ എന്ന മുനി തപസ് ചെയ്ത് വരുമ്പോള് കുഹു എന്ന ഗന്ധർവൻ ആ തടാകത്തില് വെച്ച് ഈ ദേവലൻ എന്ന മുനിയുടെ കാല് പിടിച്ച് വലിച്ച്. അപ്പൊ ആ മുനി ശപിച്ചിട്ട് ഈ ഗന്ധർവൻ ആരായിട്ട് തീർന്നു? മുതലയായിട്ട് തീർന്ന് ആ തടാകത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഗജേന്ദ്രൻ ഈ തടാകത്തിൽ വന്ന പെണ്ണാനകളുമായി കുറെ നേരം കുളിച്ച് വന്ന് കുറച്ച് ഉള്ളിലേക്ക് ചെന്നപ്പോ കുഹു എന്ത് ചെയ്ത് മൂപ്പര കാലം അങ്ങോട്ട് പിടിച്ച് കടിച്ചു. അപ്പൊ കടിച്ചപ്പോ ഭയങ്കരമായിട്ട് വേദനിച്ചു. കാല് പിടിക്കാനായിട്ട് യാതൊരു ഇതുമില്ല. കുറേ നേരം വർഷങ്ങളോളം അവിടെ കിടന്ന് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയൊക്കെ ആയി തീർന്നു. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പിടിയാനകളെ ഓരോരുത്തരായിട്ട് പോയി അവര് ക്ഷണിച്ചപ്പോള് അവർക്കൊന്നും ഈ നമ്മുടെ ഗജേന്ദ്രനെ രക്ഷിക്കാൻ സാധിച്ചില്ല. അവരൊക്കെ കയറിപ്പോയി. അപ്പൊ മനസ്സിലായി ഇനി എനിക്ക് ആരും കൂട്ടില്ല. ഇത്രയും നാളും എല്ലാവരും ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചിരുന്ന ആനകളാണ്, അവരൊക്കെ എന്നെ കൈവിട്ട് പോയി എന്ന് പറഞ്ഞപ്പോള് പെട്ടെന്ന് ഈ ഗജേന്ദ്രന് തന്റെ പൂർവ്വജന്മത്തില് ഭഗവാനെ സ്തുതിച്ച കാര്യം ഓർമ്മ വന്നു. അപ്പൊ മനസ്സിലായി ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നിരുന്ന ഒരു താമരപ്പൂവ് എടുത്തുകൊണ്ട് ഉയർത്തി ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഗജേന്ദ്ര സ്തുതി എന്നും പറഞ്ഞുകൊണ്ട് ഭാഗവതത്തിലുണ്ട്. ആ ഗജേന്ദ്ര സ്തുതിക്കാണ്. ഇത് കേട്ട മാത്രയില് നമ്മുടെ ഭഗവാൻ ഉടനെ എത്തി ഈ താമരപ്പൂവ് നോക്കി. അപ്പോ ഗജേന്ദ്രന്റെ കാലില് ആരാണ്? ഹുഹു എന്ന് പറഞ്ഞ ഗന്ധർവനാണ് മുതലായിട്ട് കടിച്ചിരിക്കുന്നത്. ഉടനെ ഒരു ഭക്തന്റെ കാലില് പിടിച്ചതുകൊണ്ട് അതിനും ആൾക്ക് ഉടനെ തന്നെ ശാപമോക്ഷം കൊടുത്തു. അതിനുശേഷം ഗജേന്ദ്രനും മോക്ഷം കൊടുത്തു എന്നാണ്. അതാണ് ആ കഥ. രണ്ടാമത്തത് കഥ ഇതാരാണ്? വസ്ത്രാക്ഷേപം നടത്തുന്നത് ആരാണ്? ദ്രൗപദിക്ക് ഭയങ്കര ഒരു അഹങ്കാരം ഉണ്ടായിരുന്ന വില്ലാളി വീരന്മാരായ 5 പേരാണ് എന്നെ സംരക്ഷിക്കാനുള്ളത്. 5 പേരുടെ ഭാര്യയാണ്. അപ്പൊ ഏത് സമയത്തും എനിക്ക് തുണയായിട്ട് ഇവരുണ്ടാവും എന്നുള്ളൊരു അഹങ്കാരം ദ്രൗപദിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ദ്രൗപദി പക്ഷെ കള്ളച്ചൂത് കളിച്ച് എല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ ഇരിക്കുന്ന 5 ഭർത്താക്കന്മാരുടെ മുന്നിലേക്കാണ് കൗരവര് ആ കൗരവ സഭയിലേക്ക് ദ്രൗപദിയെ വലിച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്യണം. ഇനി നീ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്ന ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് കുറെയൊക്കെ പിടിച്ചു നോക്കി. ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യർ വരെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയില് പിന്നെ ബാക്കി ആരുമില്ല. സ്വന്തം കൈകൊണ്ട് നാണം മറയ്ക്കാൻ കുറെയൊക്കെ ശ്രമിച്ചു. അതിനുശേഷം 2 കൈയും ഉയർത്തിക്കൊണ്ട് ഭഗവാനെ വിളിച്ച സമയത്ത് ഭഗവാൻ അവൾക്ക് വസ്ത്രം കൊടുക്കുകയാണ് ചെയ്യണത്. അതാണ് വസ്ത്രാക്ഷേപത്തിന്റെ ഇത് പറയണത്. നമ്മുടെ ശുഗബ്രഹ്മർഷി അല്ലെ, വ്യാസന്റെയും വ്യാസഭഗവാനും വാത്തിക എന്നാണ് വ്യാസഭഗവാന്റെ ഭാര്യയുടെ പേര്. 16 വർഷം ശുഗബ്രഹ്മർഷി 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 16 വർഷം ശുഗബ്രഹ്മ
അമ്മയുടെ ഗർഭത്തിലിരുന്നു. അത് ജ്ഞാനിയായിരുന്നു, അതായത് അതീന്ദ്രിയ ലോകത്തെ ശുഗതത്തയായിരുന്നു. അപ്പൊ അതീന്ദ്രിയ ശിവൻ പാർവതിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കണതെല്ലാം പുള്ളി കേട്ട തത്തയാണ്. ശിവൻ ഓടിച്ചു കൊണ്ടുവന്ന് ഇരിക്കുമ്പോഴാണ് വാത്തിയുടെ വായിലൂടെ ശുഗബ്രഹ്മർഷി ഗർഭത്തിൽ പ്രവേശിച്ചത്. ഇതൊക്കെ ഭാഗവതത്തിലുള്ള കഥകളാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ജ്ഞാനിയായി തീർന്ന ശുഗബ്രഹ്മർഷി 16 വർഷം പുറത്തേക്ക് ഇറങ്ങൂല. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാല് മായയിൽ അകപ്പെടുന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്ടായപ്പോ ഭഗവാനെ പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ഈ ഭാര്യയുടെ ഗർഭത്തിൽ നിന്ന് ശുഗബ്രഹ്മർഷിയെ പുറത്ത് കടക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട്, നിനക്കൊന്നും സംഭവിക്കില്ല, നീ ഈ ലോകത്തിന് ആവശ്യമാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്ന ആ കഥയാണ് ഇത്. അത് കഴിഞ്ഞ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ശുഗബ്രഹ്മർഷിയിൽ നിന്ന് ഭാഗവതം കേൾക്കുന്നത്. അതാണ് ഇവിടെ കേട്ടിരിക്കുന്നത്. മറ്റേ കഥകളൊക്കെ പിന്നെ എല്ലാം കൂടി പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. പരീക്ഷത്തിന്റെ ഒക്കെ കഥ നിങ്ങൾക്ക് അറിയാനായിരിക്കും. ഇതിവിടെ നമ്മുടെ ആരാണ് ഈ ബാലന്റെ പേര്? ഓർമ്മയില്ലേ ആർക്കും? ആരായിരുന്നു? ധ്രുവ മഹാരാജാവ് അല്ലെ? ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട്. ധ്രുവന്റെ കഥ എന്താണ് നമുക്ക് നോക്കാം. ധ്രുവ മഹാരാജ എന്ന് പറഞ്ഞാൽ സ്വയംഭുവ മനുവിന്റെ മകനായ ഉത്താനപാദന് 2 ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് സുനീതിയും ഒന്ന് സുരുചിയും. സുരുചിയോടാണ് ഭഗവാന് കൂടുതൽ, ഭഗവാനല്ല ഉത്താനപാദ മഹാരാജാവിന് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പൊ 2 പേർക്കും ഓരോ പുത്രന്മാരുണ്ടായി. എന്നതാണ് സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. സുരുചിയുടെ പുത്രന്റെ പേര് ഉത്തമൻ. ഉത്താനപാദൻ എന്നാണ് അവരുടെ അച്ഛന്റെ പേര്. അങ്ങനെ ഈ രാജാവ് ഉത്താനപാദ മഹാരാജാവ് ഉത്തമനെ മടിയിലിരുത്തിയൊക്കെ ലാളിക്കും. സുരുചിയോടായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പൊ അവരിലുള്ള മകനെ മടിയിലിരുത്തി ലാളിക്കുന്ന കണ്ട 5 വയസ്സ് മാത്രം പ്രായമായ ധ്രുവന് അച്ഛന്റെ മടിയിലിരുന്ന് കളിക്കാനായിട്ട് അതുപോലെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോഴെന്ത് ചെയ്ത് രാജാവ് സുരുചി അവിടെ നിൽക്കുന്നതുകൊണ്ട് രാജാവ് അത് ശ്രദ്ധിച്ചില്ല, പരിഗണിച്ചില്ല. ധ്രുവനെ മടിയിലിരിക്കാൻ കയറിയപ്പോൾ സുരുചി എന്താ പറഞ്ഞത്? വളരെയധികം പരുഷമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ വളരെയധികം ശകാരിച്ചു. എന്താ പറഞ്ഞത്? അച്ഛന്റെ മടിയിലിരിക്കാനും ഇവിടുത്തെ ഈ രാജസുഖങ്ങളൊക്കെ നിനക്ക് രാജസിംഹാസനം ലഭിക്കാനൊക്കെ അർഹത വേണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ വയറ്റില് എൻ്റെ മകനായിട്ട് ജനിക്കണമായിരുന്നു എന്നാണ് 5 വയസ്സായ ധ്രുവനോട് സുരുചി പറഞ്ഞത്. അങ്ങനെ അവന് സങ്കടമായി. അവൻ ചെന്ന് അമ്മയുടെ അടുത്ത് പോയി കരഞ്ഞു. അപ്പൊ എന്നിട്ട് പറഞ്ഞു, അല്ലെന്നുണ്ടെങ്കിൽ നീ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ, നീ എൻ്റെ വയറ്റില് പിറക്കാനായിട്ട് നീ ഭഗവാനോട് പ്രാർത്ഥിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്ത് അമ്മയോട് വന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ചോദിച്ച്, ഇളയമ്മ എന്താണോ പറഞ്ഞത് അയാളുടെ അടുത്ത് പോയി നീ നിന്റെ സങ്കടം പറയാ, എനിക്ക് ഇതിലും കൂടുതൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എന്ത് ചെയ്ത് ദൃഢനിശ്ചയത്തോടെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. എന്തായാലും എനിക്ക് ഒരു രാജകുമാരൻ, എനിക്ക് ഇതിനുള്ള എല്ലാം ലഭിക്കണം, എന്നിട്ട് ഇവിടെ വന്ന് രാജസിംഹാസനം തന്നെ എനിക്ക് വേണം എന്ന് ദൃഢനിശ്ചയത്തോടെയാണ് ധ്രുവൻ 5 വയസ്സുള്ളൂ ധ്യാനത്തിന് പോയത്, തപസ് ചെയ്യാൻ പോയി. പക്ഷെ നാരദമുനി അവനെ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഉപദേശിച്ചു, നീ ഇതിനൊന്നും പോവാനായിട്ട് നേരായിട്ടില്ല, അതുകൊണ്ട് നീ തിരിച്ചു പോണം എന്നൊക്കെ പറഞ്ഞില്ല, ഞാൻ തിരിച്ചു പോകില്ല. ദൃഢനിശ്ചയത്തോടെ തന്നെ നാരദ മഹർഷിയോട് അവൻ തിരസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മടങ്ങിപ്പോയി നീ വലുതായിട്ട് വരുമെന്ന് പറഞ്ഞ ധ്രുവൻ അതിനൊന്നും പിന്മാറിയില്ല. അർത്ഥം, ധനം സമ്പാദിക്കണം, അർത്ഥാർത്ഥി എന്നുള്ളതിന് ഉള്ള ഉദാഹരണമാണ്. 3 ലോകങ്ങളിലും വെച്ച് എനിക്ക് ധനം വേണം. അങ്ങനെ അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, യമുനാ തീരത്തുള്ള മധുവനത്തിൽ പോയി പ്രാർത്ഥിച്ചാല് ഭഗവാൻ ഉടനെ നിനക്ക് പ്രത്യക്ഷപ്പെടും. അവിടെ ആ മധുവനത്തില് ഹരിയുടെ സാന്നിധ്യമുള്ള വനമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോയിട്ട് നിന്നോട് പോയി തപസ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം കുറച്ച് ഫലങ്ങളൊക്കെ തിന്ന് നോക്കി, പിന്നെ പച്ചിലകള്, ഉണക്കല, പിന്നെ വെള്ളം മാത്രം, അങ്ങനെ കുടിച്ചോണ്ട് ഒറ്റ കാലിൽ നിന്ന് ആ കുട്ടി അവിടെ നിന്ന് തപസ്, ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ആ മധുവനത്തിൽ നിന്ന് തപസ് ചെയ്തു. അവസാനം
രാജാവിനോട് എല്ലാവരും ദേവന്മാരും എല്ലാവരും പേടിച്ചു. എല്ലാവർക്കും ശ്വാസം മുട്ടൽ വരെ അനുഭവപ്പെട്ടു. അപ്പൊ ധ്രുവന്റെ ഹൃദയ കമലത്തിലെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ തന്നെ ധ്രുവന് ഭയങ്കര ആനന്ദം അനുഭവപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോ ഭഗവാൻ തന്റെ മുന്നില് പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ധ്രുവന്റെ കണ്ണ് നിറഞ്ഞു. അപ്പൊ ശംഖെടുത്തിട്ട് ധ്രുവന്റെ കവളിൽ ഒന്ന് സ്പർശിച്ചപ്പോൾ ധ്രുവന്റെ സ്തുതി, ധ്രുവൻ അത്രയും കീർത്തിക്കാനൊന്നും ഉള്ള കഴിവില്ലാത്ത, അത്രയൊന്നും ദേളില്ലാത്ത കൊച്ചുകുട്ടിയല്ലേ. അപ്പൊ ഭഗവാൻ ഒന്ന് ശംഖ് കൊണ്ട് തൊട്ട് കഴിഞ്ഞപ്പോള് ധ്രുവൻ ഭഗവാനെ കീർത്തിക്കാൻ തുടങ്ങി. വാഗ്ദേവത പ്രത്യക്ഷപ്പെട്ടിട്ട് അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ധ്രുവൻ വിചാരിച്ചു, എനിക്ക് എന്തിനാ ഈ ധനമൊക്കെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒക്കെ ഭഗവാനെ മാത്രം മതിയായിരുന്നു എന്നുള്ള ഒരു ഇതിലാണ് പിന്നീട് ധ്രുവൻ പെരുമാറിയിരുന്നത്. അപ്പൊ സുരുചി ഉത്തമനെ തേടി കാട്ടിലൊക്കെ പോയി കാട്ടില് വെന്തിരിഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ എന്റെ ഭക്തനായിട്ട് ജീവിക്കും എന്ന് പറഞ്ഞ് ധ്രുവൻ രാജ്യത്ത് തിരിച്ചെത്തി. അതാണ് ധ്രുവന്റെ കഥ. ധ്രുവന് ഒരു ലോകം തന്നെ ഭഗവാൻ കൊടുക്കേണ്ടേ. ഇത് ശ്രീരാമദേവൻ സീതയെ അന്വേഷിച്ച് കാട്ടിൽ പോയപ്പോള് ഹനുമാൻ സ്വാമിനെ കണ്ടു. ഹനുമാൻ സ്വാമി പറഞ്ഞ് വാനരസേനയുടെ സഹായം ലഭ്യമാകണമെങ്കിൽ സുഗ്രീവനുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടണം. സുഗ്രീവനാണെങ്കിൽ ബാലി ഓടിച്ചിട്ട് ഗുഹയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇതില് വാനരസേനയുടെ സാന്നിധ്യം തന്ന് യുദ്ധത്തിന് സഹായിക്കാമെങ്കിൽ ബാലിയെ കൊന്ന് എനിക്ക് രാജ്യം നേടിത്തരണം. അങ്ങനെ സഖ്യത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യണത്. അതാണ് ഈ കഥ. ഇവിടെ നൈമിഷികാരണത്തില് എല്ലാവരും കൂടി ഇരുന്ന് ഭഗവാന്റെ കഥകൾ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. 19. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം, ഇതൊന്നല്ല, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനാവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. കുറെ ജന്മങ്ങളിൽ അലഞ്ഞ് 84 ലക്ഷം യോനികളിലൂടെ ജനിച്ചും മരിച്ചും ഈ ഭൗതികതയിൽ മുങ്ങിത്താണ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ജ്ഞാനം ലഭിക്കും. അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ച വ്യക്തി അദ്ദേഹം സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായ സർവ്വവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭഗവാന് ശരണം പ്രാപിക്കുന്നു. ശരണാഗതി, ബലി മഹാരാജാവിനെ പോലെ ശരണാഗതി പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. 20ാമത്തെ ശ്ലോകം. കാമസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേന്യ ദേവത തം തം നിയമാസ്ഥായ പ്രകൃത്യാ നിയതാസ്വയ. എന്താണ് പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇപ്പൊ ദേവി ഭക്തരുണ്ട്, ദേവി ഭാഗവതം വായിക്കുള്ളൂ, മറ്റേ ഭാഗവതം ഒന്നും തൊടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അതേപോലെ ശിവന്റെ ഭക്തന്മാരുണ്ട്. അങ്ങനെ ബ്രഹ്മാവിനെ പ്രാപിച്ചിട്ട് ധ്യാനിച്ചിട്ട് വരം നേടുന്നവരുണ്ട്. പിന്നെ അങ്ങനെ പല ദേവന്മാരെ ശരണം പ്രാപിക്കുന്നുണ്ട്. അത് ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് അവര്. അവർക്ക് ഭൗതിക അഭിലാഷങ്ങളാണ് വേണ്ടത്. ദുർഗാദേവിന്, ദേവി എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഭൗതിക അഭിലാഷങ്ങളൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ശരണം പ്രാപിക്കും. പിന്നെ ചിലവര് എന്താണ് മരണപ്പെട്ട പിതൃക്കളെ പൂജിക്കണവരുണ്ടാവും. അങ്ങനെ പലരെയും ശിവനെയൊക്കെ പൂജിച്ചു കഴിഞ്ഞാൽ പ്രാപിച്ചാല് പെട്ടെന്ന് ശിവൻ പ്രസാദിക്കും എന്ന് പറയും. അങ്ങനെ പല ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യും. ഇനി എന്താണ് പറയണത്? ഭഗവാൻ എന്താ പറയണത്? അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യത്പദേ മേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമഭി.
മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരൊക്കെ ഭഗവാന്റെ അംശം മാത്രമാണ്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് ദേവന്മാരിൽ നിന്ന് ഫലമൊക്കെ കിട്ടും, പക്ഷെ അത് തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലാണ് ഓരോ ദേവന്മാർക്കും അവരുടേതായ ഏറ്റവും മുകളിൽ ഇപ്പൊ ബ്രഹ്മാവ് സത്യലോകത്ത്. അപ്പൊ അതേപോലെ ഓരോരോ ലോകങ്ങൾ ഉണ്ടാവും. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാവട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ പൂജിക്കുന്നവര് അവർക്ക് ഭഗവാൻ എന്തെങ്കിലും അനുഗ്രഹം കൊടുക്കണമെങ്കിൽ ഭഗവാൻ അറിയാം നമ്മൾ എന്തെല്ലാം പാപങ്ങളും എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ ആ പാപങ്ങളൊക്കെ ഹനിച്ചതിന് ശേഷം അർഹതപ്പെട്ടത് മാത്രമാണ് ഭഗവാൻ നമുക്ക് തരിക. അല്ലാണ്ട് ഇവരെയൊക്കെ പാപികളെയൊക്കെ പന പോലെ വളർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മാത്രം എന്തിങ്ങനെ എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പൊ എന്താണ്, നമ്മൾ ചെയ്ത പാപത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഭഗവാൻ ഓരോ അനുഗ്രഹങ്ങൾ തന്നെ. ആ പാപങ്ങളൊക്കെ ഹനിച്ചതിന് ശേഷം അവർക്ക് അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് കിട്ടുന്ന ദേവന്മാരെ ആരാധിക്കുമ്പോ അവര് അതൊന്നും നോക്കില്ല. ദേവന്മാർക്കറിയില്ല എന്തൊക്കെ പാപങ്ങളാണ്. പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തില് ഈ ദേവന്മാരുടെ ആത്മാവൊന്നും ഇരിക്കണില്ല. ഭഗവാന്റെ ആത്മാവാണ് പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത്. അപ്പൊ ഈ ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. അവിടെ നിന്ന് അവരുടെ പുണ്യമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഈ ഭൗതിക ലോകത്തില് വന്ന് പിറക്കേണ്ടി വരും. എന്നാൽ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ധാമത്തിലാണ് എത്തിച്ചേരുക. അപ്പൊ നോക്കുക, നമുക്ക് കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ, സച്ചിദാനന്ദനായിരിക്കും, എപ്പോഴും ആനന്ദ ചിത്തനായിട്ട് ശാശ്വതമായി വാഴുമെന്നിരിക്കെ, ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും വളരെ വ്യത്യസ്തമാണ്. സാധാരണ ദേവന്മാരെ പൂജിച്ചുകൊണ്ട് കിട്ടുന്ന നേട്ടം അത് തമ്മിൽ വ്യത്യാസമാണെന്ന് ഭഗവാൻ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന് പരിമിതിയില്ല, എന്ത് വേണമെങ്കിലും തരാനായിട്ട്. നമ്മൾക്ക് അർഹതപ്പെട്ടതാണ് ഭഗവാൻ തരിക. വരദാനങ്ങൾ ധാരാളം തരും, അതിനൊന്നും എണ്ണം പോലും ഉണ്ടാവില്ല. കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. നമ്മൾ അത് അറിഞ്ഞുകൊണ്ട് വേണം ഭഗവാനില് പ്രാപിക്കാനായിട്ട്. ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കനിവ് അതിരറ്റതാണ്, അതിർത്തി ഇല്ലാത്തതാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോ യന്നാഭിജാനാദി ലോകോ മാമ അജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ബുദ്ധിയില്ല, സാധാരണ എന്നുവെച്ചാൽ ഭൗതിക ബുദ്ധി അല്ല ഇവിടെ പറയുന്നത്, ആധ്യാത്മികമായിട്ടുള്ള ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അജനാണ്, ലോകാരംഭം മുതലുള്ളതാണ്. അവ്യയനാണ്, വ്യയമില്ലാത്തവൻ, ഒട്ടും തെറ്റില്ലാത്തവനാണ്. ഇതൊന്നും അവർ അറിയുന്നതേയില്ല. 26 വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. സുപരിചിതരാണ്, പക്ഷെ ഭഗവാന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. യേഷാം സ്തന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. അപ്പൊ അതറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഇതറിയുന്നവര് ഭഗവാന്റെ ബുക്കുകളൊക്കെ കൊടുക്കാനും ആൾക്കാരിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനും വളരെ ഉത്സാഹത്തോടു കൂടി അവര് നടക്കും. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന്, സുഖം, ദുഃഖം, താപം, തണുപ്പ്, അതിൽ നിന്നൊക്കെ വിമുക്തരായിട്ട്
ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. ശ്രദ്ധയോടെ സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചയേ വിദുഹോ പ്രയാണകാലേ പിജമാം തേ വിദുർയുക്ത ചേതസഹ. ഭഗവാനെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇനി നമ്മൾക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാനൊന്നും പറ്റണില്ല, നമ്മുടെ ബോധമൊക്കെ പോയി ഐസിയുലാണ് കിടക്കണത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാൻ നമ്മെ മറക്കില്ല, ഭഗവാന് നമ്മെ ഓർമ്മയുണ്ടാവും. മരണസമയത്ത് പോലും എന്നെ അവർ സ്മരിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവും. അപ്പൊ നല്ല കാലത്ത് നമ്മള് ഭഗവാനെ കുറിച്ച് അറിയുകയും കഥകൾ കേൾക്കുകയും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും നല്ല ബോധം, കൃഷ്ണാബോധം പുലർത്തുകയും ചെയ്യുക. ഈ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മരണസമയത്ത് പോലും നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. ഹരിയജ്ഞ നാമാമൃതത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യോ വജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. നിതായ് ഗൗരബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഞാൻ കരുതിയിലൊക്കെ കഴിയുന്നു. ഹരേ കൃഷ്ണ. സമയം ശരിക്കായി. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം. കുറെ ഓടിക്കൊണ്ടായിരുന്നുകൊണ്ട് അവസാനമൊക്കെ ശ്ലോകം തീർത്തത്. ഹരേ കൃഷ്ണ. നമുക്കൊരു ഇത്ര സമയം തന്നിട്ടുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. എന്തേലും മനസ്സിലാവാത്തിന്റെ എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങൾ ഈ അധ്യായത്തിൽ ഉണ്ടെങ്കിൽ ദയവായിട്ട് ചോദിക്കാം. മനസ്സിലാവുന്നുണ്ടോ? മാതാജി മനസ്സിലാവുന്നുണ്ട്. മാതാജി ഇത്രയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോ. കഥകളൊക്കെ വേഗം വേഗം ആണെങ്കിലും പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ മാതാജി. അതന്നെ എനിക്കും പറയാനുള്ളത്. ഞങ്ങളിതൊന്നും അറിയാത്ത ആളുകളാണ് ഇതിൽ കയറിയുള്ളത് എല്ലാവരും. അപ്പൊ ഇത് കേൾക്കുമ്പോ ഇതാണ് അറിവ് എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനി പഠിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു എന്ത് സംശയങ്ങളൊക്കെ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അതെ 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 അതെ. ഇന്നത്തെ ക്ലാസ്സിലും ഇങ്ങോട്ട് പറഞ്ഞു തന്നു. നമുക്ക് ഒരുമിച്ച് പോണം അടുത്ത ക്ലാസ്സിലും. ഹരേ കൃഷ്ണ. എന്തായാലും വിട്ടുകളയരുത്. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതല്ലേ, ഇനി അങ്ങനെ വിട്ടുകളയരുത്. അതെന്തായാലും കളയില്ല. ഹരേ കൃഷ്ണ. അത് മതി. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരവസരം നിങ്ങളായിട്ട് തന്നതാണ്.